ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഹെൽത്ത് ലോജിക്സിലെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മൾ ചുമയ്ക്കുള്ള ഒരു മരുന്നിനെ പറ്റിയാണ്. ചുമ എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള ചുമയുണ്ട്. ആസ്മ ഉള്ളവർക്ക് ചുമ ഉണ്ടാകാറുണ്ട്. അല്ലാതെ കഫ് ആൻഡ് കോൾഡ്, വെറും ജലദോഷവും പനിയും ചുമയും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വരാറുണ്ട്. പിന്നെ ചിലർക്ക് ബ്രോങ്കിയലായിട്ടുള്ള പ്രോബ്ലം ഉള്ളവരുണ്ട്, ആസ്മ, അലർജി പ്രോബ്ലംസ്. പിന്നെ ഈ കോവിഡ് കഴിഞ്ഞ് പലർക്കും വിട്ടുമാറാത്ത ചുമയുണ്ട്. അങ്ങനെ പല രീതിയിൽ പല കാരണങ്ങൾ കൊണ്ട് ചുമയുണ്ടാകാറുണ്ട്. അപ്പം ഈ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻ സി വെച്ച് നമുക്ക് എങ്ങനെ ഈ ചുമയെ നമുക്ക് മറികടക്കാം എന്നുള്ളതാണ്. അതിനുള്ളൊരു കഫ് മെഡിസിനാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. കഫ് മെഡിസിൻസ് നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇത് നമ്മൾ വീട്ടിൽ എങ്ങനെ ഒരു കഫ് മെഡിസിൻ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അത് പൗഡറായിട്ട് നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാവുന്നതാണ്. ആടലോടകമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. അപ്പം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, പണ്ട് തൊട്ട് ആൾക്കാർ പച്ചമരുന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മരുന്നാണ് ആടലോടകം. അപ്പോൾ അതൊരു ചെടിയാണ്. ആ ചെടിയുടെ ഇലയാണ്, ഇലയും പൂവും വേരും എല്ലാം ഉണ്ട്. ഇലയും പൂവും പറിച്ചാണ് നമ്മളിതിനെ ഉണ്ടാക്കുന്നത്. അപ്പം ആടലോടകത്തിൻ്റെ ഇല പറിക്കുക. ഒരു പിടി ഇല പറിച്ചിട്ട് അത് നമ്മൾ ഒന്നുകിൽ വെയിലത്ത് വെച്ച് ഉണക്കുക, അല്ലെങ്കിൽ നമ്മൾ അത് അരിഞ്ഞിട്ട് അത് ഒരു പാനിലിട്ട് ചൂടാക്കി അതിൻ്റെ പച്ചപ്പ് കളയുക. അത് ഇലയുടെ ആ ഇല മാറിക്കഴിയുമ്പോൾ ചൂടാക്കിയ ആടലോടകം അല്ലെങ്കിൽ ഉണക്കിയ ആടലോടകത്തിൻ്റെ ഇലയുടെ പൊടി, ഇതാണ് മരുന്ന്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു പിടി ആടലോടകത്തിൻ്റെ ഇല എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 100 ഗ്രാം ജീരകം, 100 ഗ്രാം കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കൽക്കണ്ടം നമ്മുടെ മധുരത്തിൻ്റെ അനുസരിച്ചാണ്. എത്ര കൽക്കണ്ടം വേണേലും നമുക്ക് യൂസ് ചെയ്യാം. അത് നമ്മൾക്ക് ഈ ആടലോടകത്തിനും കുരുമുളകിനും കൂടെയുള്ള ആ എരി മാറാൻ വേണ്ടി കൽക്കണ്ടം കൂടെ യൂസ് ചെയ്യും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചൂടാക്കിയത് പൊടിച്ച് നമ്മൾ മിക്സിയിലിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് പൊടിക്കുക. നല്ലവണ്ണം പൊടിയാക്കുക. അത് ഒരു ബോട്ടിൽ അടച്ച് സൂക്ഷിക്കുക. എത്ര കാലം വേണേലും നമുക്ക് സൂക്ഷിക്കാം. വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ട് വയ്ക്കുക. ഇതാണ് കുരുമുളകിൻ്റെയും ആടലോടകത്തിൻ്റെയും ജീരകത്തിൻ്റെയും കൽക്കണ്ടത്തിൻ്റെയും കൂടിയുള്ള മിക്സ് പൊടി. അപ്പോൾ ഈ പൊടി ഏത് ക്രോണിക് ആയിട്ടുള്ള ചുമയാണെങ്കിലും, ഏത് ബ്രോങ്കൈറ്റിസ് ആണെങ്കിലും, ഏത് നമ്മുടെ കഫ് ആൻഡ് കോൾഡ് ചുമയാണെങ്കിലും, നമ്മുടെ മറ്റു രീതിയിലുള്ള കോവിഡിൻ്റെതും ആസ്മയുടെയും ഒക്കെ ഉള്ള ചുമയാണെങ്കിലും മാറിക്കിട്ടും. അത് ഓരോ സ്പൂണ് 2 നേരമോ 3 നേരമോ വായിലിട്ട് അലിയിച്ച് കഴിക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. നമ്മൾക്ക് കഴിക്കുമ്പം തന്നെ മനസ്സിലാകും നമുക്ക് ആ ശ്വാസതടസ്സം, നമുക്കുണ്ടാകുന്ന ആ ഒരു ബ്രീത്തിങ് ഡിഫിക്കൽട്ടി. ആസ്മ ഉള്ളവർക്കൊക്കെ അറിയാം, ബ്രീത്തിങ്ങിനൊരു ടൈറ്റ്നെസ് ഉണ്ട്. പിന്നെ അവർക്കൊരു ഡിഫിക്കൽട്ട് ബ്രീത്തിങ് ആണ്. അത് പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കും. ഈ ആടലോടകം എന്ന് പറയുന്നത് ഫുൾ ഓഫ് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ആണ് അതിൻ്റെ അകത്ത് മുഴുവൻ അടങ്ങിയിരിക്കുന്നത്. ഈ വൈറ്റമിൻ സി ആണ് നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആടലോടകത്തിൻ്റെ ഇല അറിയാൻ വയ്യാത്തവരോട് ചോദിച്ചാൽ, പ്രായമുള്ളവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും, ഇത് നമ്മുടെ പറമ്പിലെല്ലാം ഉള്ള ഒരു ചെടിയാണ്. വളരെ ചെറിയൊരു ചെടിയല്ല, ശകലം വലിപ്പത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ ഇല പറിച്ചെടുത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി ഏത് നേരവും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ അവൈലബിളായിട്ട് വെക്കാവുന്ന ഒരു വലിയ ചിലവുമില്ലാതെ നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു എക്സ്പയറി ഡേറ്റ് ഇല്ലാതെ സൂക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ആടലോടകം ഇല്ലാത്തവർക്ക് ചെയ്യാവുന്ന വേറൊരു രീതിയുണ്ട്. നമ്മളുടെ കുഞ്ഞുള്ളി, ചുമന്നുള്ളിയും ജീരകവും കൽക്കണ്ടവും, ഈ 3 സാധനം കൂടെ ചേർത്ത് അരയ്ക്കുകയോ ജ്യൂസാക്കുകയോ മിക്സ് ചെയ്യുകയോ ചതച്ചോ അങ്ങനെ അതിൻ്റെ ഒരു ഫോം ഉണ്ടാക്കിയിട്ട് അത് 3 നേരം ഓരോ സ്പൂൺ കഴിക്കുന്നത് നല്ലതാണ്. ഇത് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്, മുതിർന്നവർക്കും കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഓരോ സ്പൂണ് 3 നേരം കഴിച്ചാൽ ഈ ചുമയുടെ നല്ല വ്യത്യാസം ഉണ്ടാകും. നമുക്ക് കഴിക്കാൻ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പാർശ്വഫലങ്ങളോ മറ്റ് അസ്വസ്ഥതകളോ മറ്റ് മരുന്ന് കഴിക്കുന്നവർക്ക് ഇത് കഴിക്കാൻ ഒക്കത്തില്ലെന്നോ ഒന്നുമില്ല. ഇത് വെറും വൈറ്റമിൻ സി അടങ്ങിയ ഒരു ചെടിയുടെ ഇലയാണ്. അപ്പം ഇത് ശരീരത്തിനുള്ളിൽ പോയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദൂഷ്യഫലങ്ങളൊന്നും തന്നെ ചെയ്യത്തില്ല. ഇത് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, പല വീടുകളിലും ഇത് ഉണ്ടാക്കുന്നതാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിലാണെങ്കിൽ കുഞ്ഞിലേ തൊട്ട് നമ്മൾ
ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഇത്. കുട്ടികൾക്കും എല്ലാം കൊടുക്കുന്നതാണ്. അപ്പം കഴിക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു എരിയും കാര്യങ്ങളും ഉണ്ട്. അത് മാത്രമേ ഉള്ളൂ. അത് മാറ്റി വെച്ചാൽ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് ഒരു ദൂഷ്യവശങ്ങളും ഉണ്ടാകുന്നില്ല എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് ട്രൈ ചെയ്യുക. ആടലോടകമെന്ന് കടയിൽ ചോദിച്ചാൽ അല്ലെങ്കിൽ പ്രായമായവരോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും ഏത് ചെടിയാണ് ഇതെന്ന്. അപ്പോൾ ഇത് എന്തുവാണ് എങ്ങനെയാണെന്നുള്ളതും അവർക്ക് ചോദിച്ചാൽ മനസ്സിലാക്കും. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇത് അറിയില്ലായിരിക്കാം, കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഇംഗ്ലീഷിൽ ഇതിന് പറയുന്നത് മലബാർ നട്ട് എന്നാണ്. അപ്പം മലബാർ നട്ട് എല്ലാ രാജ്യത്തിലും ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്. ഈ മലബാർ നട്ട് എന്തുവാണെന്ന് മിക്ക ആൾക്കാർക്കും അറിയാം. അപ്പോൾ ഇത് വളരെ മൂല്യഗുണമുള്ള ഒരു എന്താണെന്നാണ് പറയേണ്ടത്, നാട്ടുമരുന്നാണ്. നമ്മുടെ നാട്ടിലെല്ലാം സുലഭമാണ്. ഒരു പൈസയും മുടക്കാതെ നമുക്ക് പറമ്പിൽ നിന്നും പറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ മരുന്നുണ്ടാക്കി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നല്ല വ്യത്യാസം വരും. അത് ഒത്തിരി ഗുണകരമാണ്. അപ്പോൾ ഈ ചെറിയ രീതിയിലുള്ള ഒരു അഡ്വൈസ് നിങ്ങൾ സ്വീകരിക്കുക, ട്രൈ ചെയ്യുക. ഗുണകരമായാൽ ഷെയർ ആൻഡ് മറ്റുള്ളവരിലോട്ട് ഇത് എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു സോ മച്ച്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് സജു. ബൈ.